നമസ്കാരം. ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിസ്മരിക്കപ്പെടുന്നവരായ വിരമിച്ച ജീവനക്കാരെ ആദരിക്കുന്ന നഗരസഭാ ഭരണസമിതിയുടെ മഹത്വം പ്രശംസാപരമാണെന്ന് ഇരിങ്ങാലക്കുട RDO MH ഹരീഷ് അഭിപ്രായപ്പെട്ടു. ഇരിങ്ങാലക്കുട നഗരസഭയുടെ ഞാറ്റുവേല മഹോത്സവത്തിന്റെ ഭാഗമായി വിരമിച്ച നഗരസഭാ ഉദ്യോഗസ്ഥർക്കായി സംഘടിപ്പിച്ച ആദരണീയം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നഗരസഭാ ചെയർപേഴ്സൺ സോണിയാഗിരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെബാസ്റ്റ്യൻ മാളിയേക്കൽ, CV ജോസഫ്, CM പോൾ, TG ശങ്കരനാരായണൻ, PR സ്റ്റാൻലി, MA വേലായുധൻ, TT രഘുനന്ദനൻ, TV ജയപ്രകാശ് എന്നിവരെ ആദരിച്ചു. കൗൺസിലർമാരായ PT ജോർജ് സ്വാഗതവും അൽഫോൺസ തോമസ് നന്ദിയും രേഖപ്പെടുത്തി. വൈസ് ചെയർമാൻ TV ചാർലി, നഗരസഭാ സെക്രട്ടറി മുഹമ്മദ് അനസ്, കോർഡിനേറ്റർ ജെയ്സൺ പാറേക്കാടൻ, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ സുജാ സഞ്ജീവ് കുമാർ, റിഫ്രഷ്മെന്റ് കമ്മിറ്റി ചെയർമാൻ അംബിക പള്ളിപ്പുറത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, SPC സ്റ്റുഡൻസ്, വളണ്ടിയർമാർ, ICDS പ്രതിനിധികൾ, ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ക്ലബ്ബ് പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട ഉപജില്ല വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി SN സ്കൂളിൽ അക്ഷരപൂമരം ഉദ്ഘാടനം ചെയ്തു. മലയാള ഭാഷാ ശോഷണം സംഭവിക്കുന്ന കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ചില്ലക്ഷരങ്ങൾ, സ്വരചിഹ്നങ്ങൾ, കൂട്ടക്ഷരങ്ങൾ എന്നിവ പരിചയപ്പെടുത്തുന്നതിനും പദസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് അക്ഷരപൂമരം സ്കൂളങ്കണത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. BPC VB സിന്ധു അധ്യക്ഷത വെച്ച ചടങ്ങ് ഇരിങ്ങാലക്കുട AEO MC നിഷ ഉദ്ഘാടനം ചെയ്തു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവും സ്കൂൾ കറസ്പോണ്ടന്റ് മാനേജറുമായ PK ഭരതൻ മാസ്റ്റർ വായനാദിന സന്ദേശം നൽകി. HM ഫോറം കൺവീനർ റാണി ജോൺ, CRCC BP ജയശ്രീ എന്നിവർ ആശംസകൾ നേർന്നു. SN ചന്ദ്രിക എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ CK രവി ഓൺലൈനായി ചടങ്ങിൽ പങ്കെടുത്തു. LP സ്കൂൾ ഹെഡ്മിസ്ട്രസ് PS ബിജുന സ്വാഗതവും NB ഗോൾഡ നന്ദിയും പറഞ്ഞു. ഇരിങ്ങാലക്കുട ശാന്തിനികേതൻ പബ്ലിക് സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്ര പരിസരത്ത് വിദ്യാർത്ഥിനികൾ വ്യത്യസ്തവും മനോഹരവുമായ യോഗാഭ്യാസം നടത്തി. SNES പ്രസിഡന്റ് KK കൃഷ്ണാനന്ദ ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളോട് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ PN ഗോപകുമാർ യോഗ ദിന സന്ദേശം നൽകി. യോഗ ടീച്ചർ ശരണ്യ, കായിക അധ്യാപിക ശോഭ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഇന്ന് യോഗ ദിനമാണ്. യോഗ എന്ന് പറയുമ്പോൾ നമ്മൾ പല രീതിയിൽ ചിന്തിക്കുമ്പോൾ മനുഷ്യൻ്റെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനെയും നമ്മളുടെ ഇഷ്ടത്തിന് വളക്കുക എന്നാണ് യോഗയുടെ. SN സ്കൂളുകളുടെയും പബ്ലിക് ലൈബ്രറിയുടെയും ആഭിമുഖ്യത്തിൽ മതമൈത്രി നിലയത്തിൽ യോഗാ ദിനം ആചരിച്ചു. LP, UP, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, TTC വിഭാഗങ്ങളിലെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. യോഗ ഫോർ ഹ്യൂമാനിറ്റീസ് എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രാർത്ഥനയോടെ പരിപാടികൾ ആരംഭിച്ചു. SNLP സ്കൂൾ ഹെഡ്മിസ്ട്രസ് PS ബിജുന ടീച്ചർ സ്വാഗതം ആശംസിച്ചു. കറസ്പോണ്ടന്റ് മാനേജർ PK ഭരതൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് യോഗ ഇൻസ്ട്രക്ടർ TS സജീവൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് യോഗ പരിശീലനവും സെമിനാറും നടന്നു. SN ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ KC ബിന്ദു, ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് PM അജിത എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. PTA പ്രതിനിധി ഉണ്ണികൃഷ്ണൻ, സുമിത ടീച്ചർ, ശ്രീജ ടീച്ചർ എന്നിവർ പ്രസംഗിച്ചു. ഇരിങ്ങാലക്കുട ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫുട്ബോൾ ക്യാമ്പിന് തുടക്കമായി. മുൻ കായിക അധ്യാപകനും പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റുമായ ജോസ് തെക്കേത്തല ഫുട്ബോൾ ക്യാമ്പ് പന്ത് തട്ടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ PTA പ്രസിഡന്റ് റെജി സെബാസ്റ്റ്യൻ, ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഇൻചാർജ് സുധീർ മാസ്റ്റർ, VHSE വിഭാഗം പ്രതിനിധി സനുജ ടീച്ചർ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് TK ലത, മറ്റ് അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട കണ്ടേശ്വരം ക്ഷേത്രത്തിന് മുൻവശത്തുള്ള കുരുമ്പിശ്ശേരി റോഡിൽ തളിർ റോഡ് ജംഗ്ഷന് സമീപം കുടിവെള്ള പൈപ്പ് പൊട്ടിയിട്ട് ആഴ്ചകളായി. പരാതിപ്പെട്ടിട്ടും നടപടിയില്ല. മുൻപ് ചെറിയ തോതിൽ മാത്രമേ ശുദ്ധജലം ടാറിട്ട റോഡിലെ ചെറിയ ദ്വാരത്തിലൂടെ പുറത്തേക്കൊഴുകിയിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ദ്വാരം വലുതായതോടെ കൂടുതൽ ജലം പുറത്തേക്കൊഴുകാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, അതിലൂടെ മണ്ണും ചെളിയും വരെ കലരാനും തുടങ്ങിയിട്ടുണ്ട്. പൊട്ടിയ പൈപ്പിലൂടെ ഒഴുകുന്ന ശുദ്ധജലത്തിലും ഇത്തരം മാലിന്യങ്ങൾ കലരുമെന്ന കാര്യം തീർച്ചയാണ്.
അതായത് ഇതിലൂടെ ഒഴുകി വീടുകളിലും പൊതു ടാപ്പുകളിലും എത്തുന്ന ജലം ശുദ്ധജലമല്ലെന്ന് അർത്ഥം. ഇതേക്കുറിച്ച് നിരവധി തവണ വാട്ടർ അതോറിറ്റിക്കാരോട് പറഞ്ഞെങ്കിലും നാളിതുവരെയായിട്ടും അവരാരും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് പരിസരവാസികൾ പറയുന്നത്. നാട്ടുകാരെ മലിനജലം കുടിപ്പിക്കാതിരിക്കാൻ എത്രയും വേഗം ഇത് ശരിയാക്കണമെന്ന് കുരുമ്പശ്ശേരി റെസിഡൻസ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരെ ഇഡിയെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ കള്ളക്കേസെടുത്തു എന്നാരോപിച്ച് വെള്ളങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെള്ളങ്ങല്ലൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് അയ്യൂബ് കരൂപ്പടന്ന അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കമാൽ കാട്ടകത്ത് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഷംസു വെളുത്തേരി, വി മോഹൻദാസ്, ധർമ്മജൻ വില്ലാടത്ത്, നസീമ നാസർ, കെ എച്ച് അബ്ദുൾ നാസർ, ടി കെ ഹമീദ്, കെ കൃഷ്ണകുമാർ, ബിജു പോൾ, എം എ നിസാർ, എ മുസമ്മിൽ, മെജോ ജോൺ, മഞ്ജു ജോർജ്, ജാസ്മിൻ ജോയ് തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം. ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ICL മെഡി ലാബ്, എംപവറിംഗ് ഹെൽത്ത്, നിയർ ആൽത്തറ ഓപ്പോസിറ്റ് വില്ലേജ് ഓഫീസ്, ഇരിങ്ങാലക്കുട, ഫ്രം ദ ഹൗസ് ഓഫ് ICL. Sure.